Hello friends, welcome back to my YouTube channel. ഇന്ന് ഞാനിവിടെ നല്ല കിഡിലും ടേസ്റ്റുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമുക്ക് വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. ആദ്യം നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ഇവിടെ ഞാൻ ഒരു ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, 2 പച്ചമുളക് കൂടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയിലെ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇവിടെ ഞാൻ ഇതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ചിക്കനാണ്. അപ്പം ബോൺലെസ് ചിക്കൻ 1 കപ്പ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മിക്സിയിലിട്ട് അടിച്ചെടുത്തത് 1 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ 1.5 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1 ചെറുനാരങ്ങയുടെ നീരും കൂടിയും ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ പാനിലേക്ക് ആവശ്യത്തിന് ഓയിൽ ആഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിന് വേണ്ട ബാറ്റർ തയ്യാറാക്കാം. ഇവിടെ ഞാനൊരു ബൗളിലേക്ക് 1 കപ്പ് മൈദ, 1 കപ്പ് പാല്, 1/4 കപ്പ് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. 1 മുട്ട കൂടി ചേർത്തിച്ച് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ബാറ്റർ കുറച്ചും കൂടി ഹാർഡായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അപ്പം ഒരു അരിപ്പ ഉപയോഗിച്ച് ഈ ബാറ്റർ ഒന്ന് അരിച്ചെടുക്കാം. ഇവിടെ ഞാനൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അതിനുശേഷം ഇതിലേക്ക് ഒരു വലിയ ഉള്ളി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതുപോലെ ഒന്ന് വാടി വരുമ്പം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ചതച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിച്ചപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ബാറ്ററിൽ ദോശ റെഡിയാക്കണം. ഇവിടെ ഞാനൊരു പാനിലേക്ക് ഓയിൽ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ബാറ്ററി ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ ഒരു സൈഡ് ഒന്ന് റെഡിയായാൽ മതി. ഇതിവിടെ ഞാൻ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പ്ലേറ്റിൽ ഫുള്ളായിട്ട് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷമേ ഈ ദോശ വെക്കാൻ പാടുള്ളൂ. ഇനി നമുക്ക് ദോശയിൽ മസാല ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം മയോനീസ് ഇതുപോലെ സെൻറ്ററിലായിട്ടൊന്ന് കുറച്ചാക്കി കൊടുക്കാം. അതിന് മുകളിൽ നമ്മൾ റെഡിയാക്കിയ മസാല കൂടി ചേർത്ത് കൊടുക്കാം.
പിന്നെ ഇതിൻ്റെ മുകളിൽ ക്യാപ്സിക്കം ഒന്ന് ഇതുപോലെ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇത് വെച്ച് കൊടുക്കാം. ഞാൻ ഇവിടെ ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിൻ്റെ മുകളിൽ മസാല ചീസ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് സ്ക്വയർ ഷേപ്പിലൊന്ന് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഇവിടെ ഞാനൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇവിടെ ഞാനൊരു പാനിലേക്ക് ഒരു പീസ് ബട്ടർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മെൽറ്റായതിനു ശേഷം ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചത് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ രണ്ട് സൈഡും നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഈ ഒരു രീതിയിൽ ഒരു ഭാഗം ഒന്ന് ഫ്രൈ ആയി വന്നാൽ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് സൈഡും ഇവിടെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മുടെ കിഡിലൻ ടേസ്റ്റുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇതുവരെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ.